ഒരു ആരോപണം സർക്കാരിനെതിരെ ഉയർന്നാൽ ശരിക്കും ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ടാം ബാർക്കോഴ ഇടപാടിനെക്കുറിച്ച് ആരോപണം ഉയർന്നപ്പോൾ ആ ആരോപണത്തിന് ഇടയാക്കിയ ബാറുടമ നേതാവിൻ്റെ ശബ്ദ സന്ദേശത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? ആ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു വന്നു? ആരാണതിൻ്റെ പിന്നിൽ? അതിൻ്റെ ഉറവിടം അന്വേഷിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരു എസ് പിയും 25 പോലീസുകാരും അടങ്ങിയ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കുന്നത് ഒരു ബാറുടമ നേതാവിൻ്റെ, അതായത് അനിമോൻ എന്ന് പറയുന്ന ബാറുടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡൻ്റ് അനിമോൻ പുറത്തുവിട്ട ശബ്ദ സന്ദേശത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ചും അതിൻ്റെ പിന്നിലെ കറുത്ത കരങ്ങളെക്കുറിച്ചുമാണ് അന്വേഷിക്കുന്നത്. അതിനാണ് ക്രൈംബ്രാഞ്ചിൻ്റെ 25 അംഗസംഘം. യഥാർത്ഥത്തിൽ ഏത് വിഷയമായാലും ആ ആരോപണം ഉന്നയിക്കുന്നത് ആര് തന്നെയായാലും അവരുടെ പേരിൽ കേസെടുക്കണമെങ്കിൽ ആ ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കണം. കുറേ കാലമായി കേരളത്തിൽ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മന്ത്രിമാർക്കെതിരെ ആരോപണം ഉന്നയിച്ചാലും ആ ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന അതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ കാര്യത്തിലും അതിനുശേഷം SFI നേതാവ് ആർഷോ എന്താ പരീക്ഷ എഴുതാതെ ജയിച്ച സംഭവത്തിലും, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ലേഖിക റിപ്പോർട്ട് ചെയ്ത കാര്യത്തിലും എല്ലാം ഇത്തരത്തിൽ ഗൂഢാലോചനകളാണ് പരിശോധിച്ചത്. അവസാനം ഉള്ളി തൊലിക്കുന്നത് പോലെ അന്വേഷണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഈ അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്യും. സുതാര്യമാണ് കാര്യമെങ്കിൽ, മടിയിൽ കനമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സ്വതന്ത്രമായ ഒരു അന്വേഷണത്തെ സർക്കാർ ഭയപ്പെടുന്നത്? മുൻമന്ത്രി KM മാണിക്കെതിരെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇത്തരമൊരു ആരോപണം, 10 കോടിയോളം രൂപ ബാറുടമകളിൽ നിന്ന് വാങ്ങി എന്ന ആരോപണം ഉയർന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വിജിലൻസിനെയാണ് നിയോഗിച്ചത്. വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയും തെളിവെടുക്കുകയും അന്ന് എക്സൈസ് മന്ത്രി ആയിരുന്ന ബാബുവിനെ പ്രതി ചേർക്കുകയും ഒക്കെ ചെയ്തു ആ സംഭവത്തിൽ. അതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സന്ദർഭത്തിലാണ് ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന കമാൽ ബാഷ സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് KM മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചത്. ശരിക്കും ഈ ആരോപണത്തെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പോലും മാണി അപ്രസക്തനാവുകയും അദ്ദേഹത്തിന് രോഗം ബാധിക്കുകയും ഒടുവിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രഗത്ഭനായിരുന്ന കേരള കോൺഗ്രസ് നേതാവ് KM മാണിയുടെ മരണത്തിന് പോലും പരോക്ഷമായി ഇടയാക്കിയ ഒരാരോപണമായിരുന്നു ബാർക്കോഴ. അന്ന് 10 കോടിയായിരുന്നു ആരോപണമെങ്കിൽ ഇന്ന് ഓരോ ബാറുടമയിൽ നിന്നും 2.5 ലക്ഷം രൂപ വീതം പിരിക്കുകയാണെങ്കിൽ, പിരിച്ചിട്ടുണ്ടെങ്കിൽ 25 കോടിയോളം രൂപയുടെ അഴിമതി ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ KPCC പ്രസിഡന്റ് K.സുധാകരനും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിൻ്റെ പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കാൻ മാത്രം ക്രൈംബ്രാഞ്ചിനെ നിയോഗിച്ചുകൊണ്ട് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ സർക്കാർ ശ്രമിക്കുന്നത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്നതിന് തുല്യമാണ് ഈ അന്വേഷണം എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും.